To my channel. ഞാൻ എൻ്റെ പനീർ റെസിപ്പി നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഇത് റെസിപ്പി എന്നൊന്നും പറയാൻ പറ്റില്ല, എന്താണ് ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി. ഓക്കെ, ഇതിൽ 2 ടൈപ്പ് പനീർ, പിന്നെ ലൈറ്റ് ഭയങ്കര കുറവാണ് കേട്ടോ, സോറി ഫോർ ദാറ്റ്. ഇതിൽ 2 ടൈപ്പ് പനീറാണ് ഞാൻ എടുക്കുന്നത്. ഇത് വന്നിട്ട് ടോഫു പനീർ എന്ന് പറയും, അതായത് നമ്മുടെ സോയ മിൽക്ക് കൊണ്ട് ഉണ്ടാക്കിയ പനീർ. ഇത് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ അത് 2 എണ്ണം കണ്ടോ, ഇതൊരു 100 grams ഉണ്ടാവും. പിന്നെ ഉള്ളത് കുറച്ചൊരു നോർമൽ പനീർ. ഓക്കെ, ഇത് രണ്ടാണ് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നത്, കാരണം ടോഫു പനീറിന് വലിയ ടേസ്റ്റ് ഇല്ല. പിന്നെ 2 ടൊമാറ്റോ, പിന്നെ ഒരു ക്യാപ്സിക്കം, പിന്നെ സവാള ഭയങ്കര കുറച്ചാണ് ഞാൻ എടുക്കുന്നത്. ഓക്കെ, ഇത്രയും സവാള എടുക്കുന്നത്, കാരണം സവാളയിൽ നല്ല എന്താണ് കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ എൻ്റെ എന്താണ് പനീർ റെസിപ്പിക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഹായ്, അപ്പോൾ ഇതാണ്ട ഇത്രയും എണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ, ഇത്രയും വെളിച്ചെണ്ണ, മനസ്സിലായോ? ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ആക്കുകയാണ്. എന്നിട്ട് നമ്മുടെ കുറച്ച് സവാള, നല്ല ഭംഗിയിലൊന്നുമല്ല ഞാൻ അരിഞ്ഞേക്കുന്നത്, എടുക്കുക. ഒന്ന് സവാള നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ആണ് നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇടുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. അതെനിക്ക് കുറച്ച് ഉപ്പിടുക കേട്ടോ. ഞാൻ ഇടുന്നത് നമ്മുടെ ഇന്ദുപ്പാണ്, അത് ഞാൻ നേരത്തെ പലതാണ് പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളോട്, അല്ലേ? അത്യാവശ്യം മുരിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ക്യാപ്സിക്കം, തക്കാളി ഒരുമിച്ചിടാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവണം. അത്യാവശ്യം തീ കൂട്ടി വെച്ചിട്ട് നമുക്ക് അടച്ച് വേവിക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കണ്ടോ, നന്നായിട്ട് സെറ്റായിട്ടുണ്ട് ഈ സാധനം. ഉണ്ടോ? ഇനി നമ്മളിതിലേക്ക് കുറച്ച് മസാല എന്ന് പറഞ്ഞാൽ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഞാനിടുന്നത് വെജിറ്റബിൾ മസാലയാണ്, കിച്ചൺ മസാല, എവറസ്റ്റിൻ്റെ കിച്ചൺ മസാലയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും മസാലയാണ് ഞാൻ ഇടുന്നത്. മസാല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഉണ്ടോ? ഇളക്കി ഇനി ഇതിലേക്ക് പനീർ ഞാൻ വെറുതെ വെള്ളത്തിലാണ് കഴുകിയിരിക്കുന്നത്, കാരണം എനിക്ക് പനീർ അത്ര സോഫ്റ്റ് ഇഷ്ടമല്ല. ഇനി നല്ല സോഫ്റ്റ് വേണമെന്നുള്ളവർക്ക് ചെറിയ ചൂടുവെള്ളത്തിൽ പനീർ കഴുകിയിട്ട് ഇടുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ ഞാൻ പനീർ ആഡ് ചെയ്യുകയാണ് ഇതിലേക്ക്. ഫുൾ പനീർ ആഡ് ചെയ്തു കണ്ടോ. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ആക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി ടേസ്റ്റ് വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി മസാല വേണമെങ്കിൽ ആഡ് ചെയ്യാം. ബട്ട് എനിക്ക് അങ്ങനെ വലിയ സ്പൈസിയോ ടേസ്റ്റ് അതിൻ്റെ ഒരു ഫ്ലേവറൊന്നും എനിക്ക് വലിയതായിട്ട് വേണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മസാലയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, കുറച്ച് വെളുത്തിട്ടായിരിക്കുന്നത്. അതിൻ്റെ കഴിഞ്ഞിട്ട് പിന്നെ പറയാനുള്ളത്, നിങ്ങൾ ടോഫു പനീർ വാങ്ങിക്കുമ്പോൾ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒട്ടും ടേസ്റ്റ് ഇല്ലാത്തൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാനായിട്ടൊന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെറുതെ കഴിക്കാറുണ്ട്. ബട്ട് എന്താണ്, ഇപ്പോൾ ഈ ഒരു ചലഞ്ചിൽ ഞാൻ അത്യാവശ്യം ടൈമിൽ ഞാൻ ഇത് തന്നെ കഴിക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഇതും കൂടി ഒന്ന് ആഡ് ചെയ്തെന്നേ ഉള്ളൂ. കാരണം പിന്നെ ടോഫുവിൽ ഓൾമോസ്റ്റ് 0 ഫാറ്റ് എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ശരിക്കും പെട്ടെന്ന് തന്നെ നല്ലൊരു ചേഞ്ച് വേണമെന്നുള്ളവർക്ക് ടോഫു മാത്രമായിട്ട് കഴിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ പോലെ ആക്കണം. കണ്ടോ? അപ്പോൾ നമുക്ക് അതായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ പനീർ ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്. എനിക്ക് ചെറിയൊരു ഇങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടമാണ്, കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് എന്താണ്, ഞാൻ പെപ്പർ പൗഡർ ഇടാണ്. നിങ്ങൾക്ക് അറിയാം, പെപ്പർ പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മെറ്റബോൾസും കൂട്ടാം, ഭയങ്കര നല്ല സാധനമാണെന്നും. അപ്പോൾ അത്യാവശ്യം പെപ്പർ പൗഡർ ഇട്ടിട്ടുണ്ട്. ഒന്നും കൂടി മിക്സ് ചെയ്യാം. അതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ
കുറച്ച് ആപ്പിൾ സിഡാർ വിനെഗർ ഒന്ന് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പുളിപ്പ് ആ ഒരു വേറൊരു ടേസ്റ്റായിട്ട് കിട്ടും. വേണമെന്നുള്ളവർ ഞാൻ ചെറുതായിട്ട് കുറച്ച് ഒഴിക്കും കഴിക്കാൻ നേരത്ത്. അതും മെറ്റബോളിസം കൂട്ടാനായിട്ട് ഭയങ്കര നല്ലതാണ് ആപ്പിൾ സിഡാർ വിനെഗർ. സോ അപ്പോൾ അതാണ് എൻ്റെ പനീർ റെസിപ്പി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാരണം നല്ല ടേസ്റ്റിൽ കഴിക്കുന്നവർക്കൊന്നും ഇത് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല കേട്ടോ. ബട്ട് സ്റ്റിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. എസ്പെഷ്യലി നിങ്ങൾ ഡയറ്റിലായിരിക്കുമ്പോൾ ഇത് ഭയങ്കര നല്ലതാണ് പനീർ. കൂടുതൽ പ്രോട്ടീനാണിത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പുതിയൊരു വർക്കൗട്ടിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്യാം. നിങ്ങളിപ്പോൾ ഏകദേശം 1 മാസമായിട്ടുണ്ടാവും പഴയ വർക്കൗട്ട് ചെയ്തിട്ട്. അപ്പോൾ നെക്സ്റ്റ് ലെവലിലേക്ക് കടക്കാനുള്ള സമയമായി. അപ്പോൾ നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്യാം. പിന്നെ ഈ പനീർ കഴിക്കാം. പിന്നെ ഇത് വന്നിട്ട് എൻ്റെ ഹാഫ് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റും ഹാഫ് ഡിന്നറാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നർ. ലഞ്ച് ഞാൻ എന്തായാലും കാണിക്കുമല്ലോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ടൈം കാണും വരെ ബൈ.